കേരളത്തിലെ ഈ അരിയിലെഴുത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് കേരളത്തിലെ എല്ലാ അരിയിലെഴുതുന്നവർക്കും കൊടുക്കുന്ന ആദ്യ മന്ത്രദീക്ഷയാണ്. അക്ഷരമാല എന്ന് പറയുന്നത് മന്ത്രമാണ്. ആ തുടങ്ങുന്ന അക്ഷരങ്ങൾ, സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങൾ, അവയെല്ലാം മന്ത്രങ്ങളാണ്. പല ആചാരങ്ങളിലും മാതൃകാന്യാസം എന്ന് പറഞ്ഞൊരു പദ്ധതി തന്നെയുണ്ട്. അക്ഷരങ്ങളെ സ്വന്തം ശരീരത്തിൽ ന്യസിക്കുന്നതാണ് പദ്ധതി. നോക്കൂ, ആ അക്ഷരങ്ങളെ സ്വന്തം ശരീരത്തിൽ കണ്ടെത്തുകയാണ്. അകാരക്രമത്തിൽ ആ മുതലുള്ള സ്വരാക്ഷരങ്ങളും കാ തുടങ്ങിയ വ്യഞ്ജനാക്ഷരങ്ങളും സ്വന്തം ശരീരത്തിൽ കാണുക. കാരണം അക്ഷരത്തില് നശിക്കാത്ത ഊർജമുണ്ട്. അത് സ്വന്തം കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുമ്പോൾ വിജ്ഞാനത്തിന്റെ ഒരു വലിയ മേഖല അവനവരിൽ തുറന്നു കിട്ടും. ആ വിജ്ഞാനത്തിന്റെ മേഖലയിലേക്ക് നമ്മെ പ്രവേശിപ്പിക്കുന്ന ജനവാതിലുകളാണ് വാസ്തവത്തിൽ അക്ഷരങ്ങൾ. അക്ഷരങ്ങൾ നമ്മൾ എഴുതുന്നതാകട്ടെ അരിയിലാണ് അക്ഷരം എഴുതുന്നത്. അന്നം വൈ ബ്രഹ്മ എന്നാണ്. അന്നം ബ്രഹ്മമാക്കുന്നു എന്നാണ്.